ദൂരെ ദൂരെ മാമലകൾ, എങ്ങുമെങ്ങും പൂമരങ്ങൾ, പച്ചയിൽ കുളിച്ചു നിൽക്കും എൻ്റെ കേരളം. ദൂരെ ദൂരെ മാമലകൾ, എങ്ങുമെങ്ങും പൂമരങ്ങൾ, പച്ചയിൽ കുളിച്ചു നിൽക്കും എൻ്റെ കേരളം. ഒഴുകും കാട്ടരുവികൾ പൊന്നണിഞ്ഞ വയലുകളും കടലലവും വഹിക്കുമെൻ്റെ കേരളം. ദൂരെ ദൂരെ മാമലകൾ, എങ്ങുമെങ്ങും പൂമരങ്ങൾ, പച്ചയിൽ കുളിച്ചു നിൽക്കും എൻ്റെ കേരളം. പച്ചക്കറി കാണുമ്പോ നമ്മള് ആലവളം പെണ്ണീരി എല്ലാം കൂട്ടി മിക്സാക്കി ജൈവകൃഷി ആദ്യം അതാ ചെയ്യാം. അതിനായി പച്ചക്കറി ഇങ്ങനെ പൊടിച്ച് പൊന്തി ഹോട്ടലിൽ മേലെ കയറുമ്പോൾ കുറേശ്ശെ ഇംഗ്ലീഷ് വളം ഇല്ലാണ്ട് ഇന്നിപ്പോ ഒന്നും തിന്നാൻ കഴിയാത്ത ഒരവസ്ഥയായിരുന്നു. അപ്പൊ അത് കുറേശ്ശെ ചെയ്യും. ഇപ്പാണിപ്പോ ഈ ടില്ലർ വന്നു, ടില്ലർ മാറ്റി നോക്കുമ്പോൾ ടില്ലറും കടമുടക്കത്തിലായി, കൃഷിയും കടമുടക്കത്തിലായി, എല്ലാം മിക്കവാറും അങ്ങനെയായി. എന്തീ നിറന്നു നീങ്ങുന്നു കുഞ്ചവയൽ പാടങ്ങൾ, കതിരണിയും കാലത്ത് പെണ്ണാൾ കൊയ്ത്തരി വാളുമേ. അപ്പം മാക്സിമം നമ്മളെ ഈ ജൈവ കൃഷിയിലൂടെ ആകുമ്പോൾ ഉള്ള സാധനങ്ങൾ കുറെ ഈട് വെക്കുകയും ചെയ്യും. വെള്ളരിക്കൊന്നും കിട്ടുമല്ല, പുണ്ണാക്ക് അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ഈ രാസവളം ഒഴിവാക്കിയിട്ട് പുണ്ണാക്ക് വെള്ളീര് അതെല്ലാം ചേർത്തിട്ട് വെള്ളേരിയെല്ലാം ഉണ്ടാക്കിയാൽ മുന്നാക്ക് പൊടിച്ചിട്ട് ചേർക്കണം. അപ്പോൾ അങ്ങനെ വരുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളേരിക്ക കുറേ ഇടും, പെട്ടെന്ന് ഇങ്ങനെ കെട്ടി നശിച്ചു പോവാതെ നല്ല വെള്ളേരിക്ക നല്ല കറി കൂട്ടാനും സാധനം ഉണ്ടാവും. അതും നല്ല ഉള്ളു നിറഞ്ഞ വെള്ളേരിക്ക. അതിപ്പോൾ പീടിയെന്നൊക്കെ വാങ്ങുന്ന വെള്ളേരിക്ക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പം എടുത്ത ദിവസം ഒന്നും കൊണ്ടുപോകാൻ കഴിയില്ല, അതിന് ചിലത് കയക്കും, അങ്ങനെയല്ല ഉള്ളത്. അപ്പോൾ നാടൻ ഈ കൃഷി സമ്പ്രദായത്തിൽ വെണ്ണീരും ആലവളും അത് കൂട്ടി മിക്സാക്കിയിട്ട് മണ്ണിൽ നമ്മൾ ചെയ്താൽ, അതുപോലെ ഇപ്പം കുമ്മായം ചേർക്കുന്നുണ്ടല്ലോ, എന്നുവെച്ചാൽ കണ്ടമാനം ഇംഗ്ലീഷ് വളയിൽ ഇട്ടിട്ട് മണ്ണിൻ്റെ എല്ലാ അമ്ലങ്ങളൊക്കെ ഈ മണ്ണിൻ്റെ അകത്തുള്ള ഈ ചെതള് ശല്യം മറ്റു കാര്യങ്ങളൊക്കെ കുറക്കാനാണ് ഈ കുമ്മായം ചേർക്കും. ആ കുമ്മായം ഇടാണ്ട് ഇപ്പോൾ ഒരു കൃഷിയും നടക്കുന്നില്ല. എന്താണെന്ന് വെച്ചാൽ ഇപ്പം നെല്ലിന് പോലും സർക്കാർ തന്നെ 1967 കേരളത്തിലെ ഗവൺമെൻറ്റാണ് കൃഷിക്ക് കൂടുതൽ പ്രാധാന്യം നൽകിക്കൊണ്ട് വന്ന് ഈ ശീമക്കൊന്ന കൃഷി ചെയ്യാൻ പറഞ്ഞു എന്തിനാന്ന് പറഞ്ഞാൽ ഈ നെല്ലിനും ഇതും ഇടാൻ പറ്റും. അതുപോലെ ജൈവവളം അങ്ങനെ ഒരു ജാപ്പാൻ കൃഷി സർക്കാർ അന്ന് പാസ്സാക്കിയത്, അതായത് ജപ്പാനിൽ ജാപ്പാൻ കൃഷി. അത് നമ്മളിവിടെയുള്ള കൃഷി ചെയ്ത ഒരുപാട് മീൻ കിട്ടുന്ന എല്ലാമാണ് ജാപ്പാൻ. അത് കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ ഈ ഗവൺമെൻറ്റിൻ്റെ ഇപ്പം പിന്നെ സോവിയറ്റ് കൃഷിയായിട്ടുള്ള ഇതിൻ്റെ ബന്ധത്തിൻ്റെ പേരിൽ 5-6 കൾച്ചർ ചൈന 3 പറഞ്ഞ് ഒരുപാട് വിൽക്കുക. അതല്ല നമ്മൾ ഈ മേഖലകളിൽ അടിപൊളി കൃഷിയായിട്ട് നല്ല ഒരുപാട് ഉൽപ്പാദനം വർദ്ധിപ്പിച്ച കൃഷി അതെല്ലാം നശിച്ചു. അതിലിപ്പം നെല്ലിൻ്റെ പേരാണ് കൾച്ചർ. കൾച്ചർ 28 പ്രത്യാശ എന്ന് പറഞ്ഞ പുതിയ ഇനം ഇറങ്ങിയത്, അതധികം മണ്ണും വെക്കൂല, പ്രത്യാശയാണ് ഞാൻ പഠിച്ചത്. അതിപ്പോൾ സർക്കാർ നമ്മളെ കൃഷിഭവനിലൂടെ നമുക്ക് കിട്ടിയത് കൃഷി അയൽക്കൂട്ടങ്ങൾ ഇതുപോലെയുള്ള ആളുകൾക്ക് സർക്കാരിൻ്റെ ഒരു പൈസ, പഞ്ചായത്തിൻ്റെ ഒരു പൈസ അവർ നിന്നും കൊണ്ടുപോകും. പക്ഷേ അതായത് വേണ്ട രീതിയിൽ ആകുന്നില്ല. കർഷകർക്കാണ് പ്രോത്സാഹനം കൊടുക്കേണ്ടത്. ഇതിപ്പം പിന്നെ ഒരു ഇതില്ല. ഇപ്പം നമ്മളെല്ലാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുമ്പേലും ഇവരെ സഹായം ചെയ്യുന്ന സമയത്ത് എങ്ങനെയും കഷ്ടപ്പെട്ട് കൃഷി ചെയ്യും. ഇതിപ്പോൾ കൃഷിക്ക് പണിയെടുക്കാനാണില്ല. എന്താ നെല്ലിൻ്റെ പണിയെടുക്കുമ്പോൾ പണിക്കൂലിയും ഇതും എല്ലാം കൂടി കഴിഞ്ഞിട്ട് വരുമ്പോൾ എന്ന് പറഞ്ഞാൽ ഒരു വലിയൊരു മുതൽ നമ്മളെ കയ്യിൽ ആദ്യം തന്നെ പോകണം. എന്നാൽ മാത്രമേ ഇത് മുന്നിൽ കയമാന്ന് പറഞ്ഞത് പണ്ടത്തെ പിന്നെ കുറുങ്കയമ ആതിര
അടുക്കുന്നില്ലെന്നാ കാണാൻ കറുത്തിട്ടാണ്. അപ്പൊ അതിന്റെ തൂളി കറുത്തതാണ്, പക്ഷെ നെല്ല് തോന്നുകയാണ്. ഇതിന് ഒരുപാട് നല്ല ഇനമുണ്ട്. അന്ന് ഈ മലയെല്ലാം പോലെ കിട്ടിയ ഒരാള് പിന്നെ നെൽവലില്ലാത്ത ആളും പുരക്കൃഷി എടുക്കുന്നു. ഇന്നിപ്പോ ഈ മഴക്കാലത്ത് എടുക്കുന്ന കൃഷിയാണ്. മഴക്കാലത്ത് നമ്മളിപ്പം ഇന്നിപ്പോ ഒരു ഒന്നൊന്നും ഈ കണ്ട ഈ ഈ മൃഗങ്ങളെ ശല്യം കൊണ്ട് ഒന്നും എടുക്കാൻ എല്ലാ ആവശ്യത്തിന് വിത്ത് എന്ന് പറഞ്ഞാൽ ഈ നെല്ലിന് 120 ദിവസം. ഇപ്പോഴത്തെ പുതിയ ഇനം സർക്കാർ തരുന്ന എല്ലാ വിത്തും 120 ദിവസം. കൾച്ചറിന് അത്ര വേണ്ട, കൾച്ചറിന് 100 ദിവസം. ദോഷമൊന്നും വരുമൊന്നുമില്ല. തിരിയാതെ എനിക്കറിയാം, നന്നായിട്ടറിയാം. അതായത് നെല്ലിന് വിലയുണ്ട്, പുല്ലിന് വിലയുണ്ട്, പിന്നെ അതിനെ സംഭരിച്ച് കൊണ്ടുവരുമ്പോൾക്ക് കുറച്ച് പൈസ മുതലിട്ട് ഒന്നും നട്ടൊന്നും വരില്ല. ഇന്നിപ്പം നെല്ലിന് 20-25 രൂപ, നല്ല നെല്ലിന് 25 രൂപ വില. കൃഷിക്കാരനെ സഹായിക്കുന്നില്ല സർക്കാർ, പക്ഷെ അത് പിന്നെ വേണ്ടത്ര പോരാ എന്നുള്ള അഭിപ്രായം. അത് ഈ അന്നെല്ലാം ഞാറെല്ലാം പൊരിച്ചിട്ടിട്ട് അമ്പേലും കുറ്റിയെല്ലാം വെക്കണം. പിന്നെ അതോടൊപ്പം ഞാറ് കൊണ്ടുപോയി ശരിയാക്കിയ കണ്ടത്തിൽ ഇങ്ങനെ ഞാറ് എടുത്തുകൊണ്ട് വെക്കണം. പിന്നെ അങ്ങനെ പഠിച്ചു, പിന്നെ വിത്തിടാൻ പഠിച്ചു നമ്മൾ. അതുപോലെ നല്ല പാരമ്പര്യമായിട്ട് അങ്ങനെ നിങ്ങളെല്ലാം വീട്ടിൽ അതുപോലെ സഹായിച്ചിട്ട് അത് കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തന്ന പ്രഭാരാജ്ഞി. നീറന്നു നീങ്ങുന്നു മലനാടും സഖികളും, തിരയും തീരവും ഒന്നു ചേർന്നു കൈകൾ കോർക്കും എന്റെ കേരളം. മലനാടും സഖികളും തിരയും തീരവും ഒന്നു ചേർന്നു കൈകൾ കോർക്കും എന്റെ കേരളം. ഓ ദൂരെ ദൂരെ മാമലകൾ, എങ്ങുമെങ്ങും പൂമരങ്ങൾ, പച്ചയിൽ കുളിച്ചു നിൽക്കും എൻ്റെ കേരളം.